Mm-hmm. What the? The dreaded Osaka flu has hit Springfield with over 300 cases now reported. Now over to Arnie Pie with Arnie in the Sky. ലോകത്തിലെ പല മഹാന്മാരായ കലാകാരന്മാരും തങ്ങളുടെ സൃഷ്ടികളിലൂടെ ലോകത്തിൽ ഭാവിയിൽ വരാനിരിക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചും പ്രതിപാദിക്കാറുണ്ട്. ഇവ ലോകത്ത് സംഭവിച്ചു കഴിയുമ്പോൾ ഇത് പല കോൺസ്പിറസി തിയറികൾക്കും കാരണമാവാറുമുണ്ട്. ഇന്ന് ലോകം ഭയത്തോടെ ഉറ്റുനോക്കുന്ന കൊറോണ വൈറസിനെ കുറിച്ച് വർഷങ്ങൾക്ക് മുമ്പേ തങ്ങളുടെ സൃഷ്ടികളിലൂടെ പ്രതിപാദിച്ച മൂന്ന് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിലാദ്യത്തേത് അമേരിക്കൻ എഴുത്തുകാരനായ ഡീൻ ക്യൂൻസിൻ്റെ ദി ഐ ഓഫ് ഡാർക്ക്നെസ് എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വുഹാൻ 400 എന്ന വൈറസിനെ കുറിച്ചാണ്. റഷ്യയിൽ നിന്നും ചൈനയിലെത്തുന്ന ഒരു ജൈവായുധമായിട്ടാണ് ദി ഐ ഓഫ് ഡാർക്ക്നെസ്സിൽ വുഹാൻ 400 അവതരിപ്പിക്കുന്നത്. ഗുർക്കി 400 എന്നാണ് ആദ്യ എഡിഷനിൽ ഈ വൈറസിനുള്ള നെയിം. തുടർന്നുള്ള എഡിഷനുകളിൽ വുഹാൻ 400 എന്നും ഈ വൈറസ് എഴുതപ്പെട്ടു. ഇതൊരു ജൈവായുധമായാണ് ഈ നോവലിൽ അവതരിപ്പിക്കുന്നത്. രണ്ടാമത്തേതായി സിൽവിയ ബ്രൗൺ എന്ന അമേരിക്കൻ എഴുത്തുകാരിയുടെ എൻഡ് ഓഫ് ഡേയ്സ് എന്ന നോവലിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഒരു വൈറസാണ്. 2020 മനുഷ്യരാശിക്ക് ഭീഷണിയായി വരുന്ന ഒരു വൈറസായിട്ടാണ് എൻഡ് ഓഫ് ഡേയ്സ് എന്ന നോവലിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ശ്വാസകോശത്തെയാണ് ഈ വൈറസ് ബാധിക്കുകയെന്നും ഇത് വളരെ പെട്ടെന്ന് ജനങ്ങളിൽ പടർന്നു പിടിക്കുമെന്നും ഇത് 2020 വരുന്നതെന്നും ഈ നോവലിൽ പ്രതിപാദിക്കുന്നു. I've been working with a shattered pelvis for 3 weeks. മൂന്നാമത്തേത് പ്രവചനങ്ങളുടെ ഒരു വലിയ നീണ്ട നിര തന്നെ സൃഷ്ടിച്ച അമേരിക്കൻ കാർട്ടൂൺ പരമ്പരയായ സിംസൺ ആണ്. സിംസൺ ഇതിനോടകം തന്നെ ഒരുപാട് പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും 27 മുമ്പ് ഒരു എപ്പിസോഡിൽ ഒസാക്ക ഫ്ലൂ എന്ന പേരിൽ ഇന്നത്തെ കൊറോണ വൈറസിനെ സാദൃശ്യമായ ഒരു വൈറസിനെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റ് ആയ ഫാക്ട് എന്തെന്ന് വെച്ചാൽ ഇത് മൂന്നും അമേരിക്കൻ ബേസ്ഡ് ആണ് എന്നുള്ളതാണ്. ഈ രണ്ട് ബുക്കുകളും എഴുതിയിരിക്കുന്നത് അമേരിക്കക്കാരാണ് എന്നുള്ളതാണ്. സിംസൺ പരമ്പര അമേരിക്കയുടെ പരമ്പരയാണ് എന്നുള്ളതാണ് സത്യം. ഡീൻ ക്യൂൻസിന്റെ ദി ഐ ഓഫ് ഡാർക്ക്നെസ്സിൽ പ്രതിപാദിച്ചിരിക്കുന്ന വുഹാൻ 400 എന്ന വൈറസ്, ഇന്നത്തെ നമ്മുടെ കൊറോണ വൈറസ് ചൈനയിലെ വുഹാൻ പ്രവിശ്യയിൽ നിന്നും പൊട്ടിപ്പുറപ്പെട്ടു എന്നുള്ളതുകൂടി മനസ്സിലാക്കുമ്പോൾ ഈ പ്രവചനങ്ങളുടെ ആഴം നമുക്ക് മനസ്സിലാവും. ഈ പ്രവചനങ്ങൾ യാദൃശ്ചികമായിരിക്കാം, എങ്കിൽ തന്നെയും ഈ കാര്യങ്ങൾ ഭൂമിയിൽ സംഭവിച്ചു എന്നുള്ളത് കൊണ്ട് ഈ പ്രവചനങ്ങൾക്ക് പ്രസക്തി ഏറെയാണ്. ഇതേപോലെ കൊറോണ വൈറസിനെ കുറിച്ചുള്ള പ്രവചനങ്ങൾ വേറെ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.